ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് പി എസ് സി ബുള്ളറ്റിൻ്റെ സിൽവർ ജൂബിലി പതിപ്പിൻ്റെ 7-ാമത്തെ ഭാഗമാണ്. അപ്പോൾ നമുക്ക് ഇതിൽ വരുന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. ഇതിന് മുൻപത്തെ വീഡിയോകൾ കിട്ടാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്താൽ ലഭിക്കുന്നതായിരിക്കും. നമുക്കിതിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. ഇന്ത്യയിൽ സ്വർണം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം കർണാടക. ഇന്ത്യയിൽ സ്വർണം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനമാണ് കർണാടക. ആരുടെ കൃതിയാണ് കണ്ണുനീർത്തുള്ളി? നാലപ്പാട്ട് നാരായണ മേനോൻ. നാലപ്പാട്ട് നാരായണ മേനോൻ്റെ കൃതിയാണ് കണ്ണുനീർത്തുള്ളി. കേരളത്തിൻ്റെ വടക്കേറ്റത് ജില്ല കാസർഗോഡ്. കേരളത്തിൻ്റെ വടക്കേറ്റത് ജില്ലയാണ് കാസർഗോഡ്. മലമ്പുഴ അണക്കെട്ട് ഏത് ജില്ലയിലാണ്? പാലക്കാട്. മലമ്പുഴ അണക്കെട്ട് പാലക്കാട് ജില്ലയിലാണ്. ഇന്ത്യയുടെ ദേശീയ പക്ഷി മയിലാണ്. ഇന്ത്യയുടെ ദേശീയ പക്ഷിയാണ് മയിൽ. കാണ്ടാമൃഗത്തിൻ്റെ കൊമ്പ് എന്തിൻ്റെ രൂപാന്തരണമാണ്? രോമം. കാണ്ടാമൃഗത്തിൻ്റെ കൊമ്പ് അതിൻ്റെ രോമത്തിൻ്റെ രൂപാന്തരമാണ്. കിഴക്കിൻ്റെ ഓക്സ്ഫോർഡ് എന്നറിയപ്പെടുന്നത് പൂനെയാണ്. കിഴക്കിൻ്റെ ഓക്സ്ഫോർഡ് എന്നറിയപ്പെടുന്നത് പൂനെയാണ്. ശിവജിയുടെ വാൾ ഭവാനി. ശിവജിയുടെ വാളാണ് ഭവാനി. ലോകസഭയിലും രാജ്യസഭയിലും പ്രതിപക്ഷ നേതാവായ ഏക വ്യക്തി എൽ കെ അദ്വാനിയാണ്. ലോകസഭയിലും രാജ്യസഭയിലും പ്രതിപക്ഷ നേതാവായ ഏക വ്യക്തിയാണ് എൽ കെ അദ്വാനി. ജെയിംസ് ബോണ്ട് എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത് ഇയാൻ ഫ്ലെമിംഗ്. ജെയിംസ് ബോണ്ട് എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത് ഇയാൻ ഫ്ലെമിംഗ് ആണ്. പൈറോലുസൈറ്റ് ഏതിൻ്റെ അയിരാണ്? മാംഗനീസ്. പൈറോലുസൈറ്റ് മാംഗനീസിൻ്റെ അയിരാണ്. ക്ലോണിങ്ങിലൂടെ പിറന്ന ആദ്യത്തെ എരുമകുട്ടി സംരൂപ. ക്ലോണിങ്ങിലൂടെ പിറന്ന ആദ്യത്തെ എരുമകുട്ടിയാണ് സംരൂപ. കബ്ബൺ പാർക്ക് എവിടെയാണ്? ബാംഗ്ലൂർ. കബ്ബൺ പാർക്ക് ബാംഗ്ലൂരിൽ ആണ്. കുഞ്ചൻ നമ്പ്യാർ ജനിച്ച സ്ഥലം കിള്ളിക്കുറിശ്ശി മംഗലം. കുഞ്ചൻ നമ്പ്യാർ ജനിച്ച സ്ഥലമാണ് കിള്ളിക്കുറിശ്ശി മംഗലം. കുന്തലത എഴുതപ്പെട്ട വർഷം 1887. കുന്തലത എഴുതപ്പെട്ടത് 1887 ആണ്. കുന്നലക്കോനോദരി എന്ന സ്ഥാനപേര് സ്വീകരിച്ചിരുന്ന രാജാവ് കോഴിക്കോട് രാജാവ്. കുന്നലക്കോനോദരി എന്ന സ്ഥാനപേര് സ്വീകരിച്ചിരുന്ന രാജാവാണ് കോഴിക്കോട് രാജാവ്. കേരള ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സുജാത മനോഹർ. കേരള ഹൈക്കോടതിയിലെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസാണ് സുജാത മനോഹർ. കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി നേടിയ വർഷം 1973. കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി നേടിയ വർഷം 1973. ഭാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജലത്തിൻ്റെ എത്ര ശതമാനമാണ് ഓക്സിജൻ? 89. ഭാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജലത്തിൻ്റെ 89% ഓക്സിജൻ. ജിന്നയുടെ ശവകുടീരം എവിടെയാണ്? കറാച്ചി. ജിന്നയുടെ ശവകുടീരം കറാച്ചിയിലാണ്. കുമ്മായത്തിൻ്റെ രാസനാമം കാൽസ്യം ഹൈഡ്രോക്സൈഡ്. കാൽസ്യം ഹൈഡ്രോക്സൈഡ് എന്നാണ് കുമ്മായത്തിൻ്റെ രാസനാമം. കൂട് നിർമ്മിക്കുന്ന ഏക പാമ്പ് രാജവെമ്പാല. കൂട് നിർമ്മിക്കുന്ന ഏക പാമ്പാണ് രാജവെമ്പാല. കൂടുതലളവിൽ എത്തനോൾ കഴിച്ചാൽ കേടുവരുന്ന അവയവം വൃക്കയാണ്. കൂടുതലളവിൽ എത്തനോൾ കഴിച്ചാൽ കേടുവരുന്ന അവയവം വൃക്കയാണ്. കടൽ ജലത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള പദാർത്ഥങ്ങളിൽ ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ക്ലോറിൻ. കടൽ ജലത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള പദാർത്ഥങ്ങളിൽ ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ക്ലോറിൻ ആണ്. കടുക്ക താനിക്ക നെല്ലിക്ക ഇത് മൂന്നിനും കൂടിയുള്ള പേര് ത്രിഫല. കടുക്ക താനിക്ക നെല്ലിക്ക ഇവ മൂന്നിനും കൂടിയുള്ള പേരാണ് ത്രിഫല. ഭാരതരത്നം നേടിയ ഇന്ത്യക്കാരനല്ലാത്ത ആദ്യ വ്യക്തി ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ. ഭാരതരത്നം നേടിയ ഇന്ത്യക്കാരനല്ലാത്ത ആദ്യ വ്യക്തിയാണ് ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ. സരസ്വതി സമ്മാനം ലഭിച്ച ആദ്യ മലയാളി വനിത ബാലാമണിയമ്മ. സരസ്വതി സമ്മാനം ലഭിച്ച ആദ്യ മലയാളി വനിതയാണ് ബാലാമണിയമ്മ. ഗരീബി ഹടാവ് എന്ന് ആഹ്വാനം ചെയ്ത ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. ഗരീബി ഹടാവ് എന്ന് ആഹ്വാനം ചെയ്ത ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. ഗരുഡ ഏത് രാജ്യത്തിൻ്റെ
അയർലൻഡ്സ് ആണ്. ഇന്തോനേഷ്യ, ഗരുഡ എന്ത് ഇന്തോനേഷ്യയുടെ അയർലൻഡ്സ് ആണ്. കടുവ ഇന്ത്യയുടെ ദേശീയ മൃഗമാകുന്നതിന് മുമ്പ് ദേശീയ മൃഗം സിംഹം. കടുവ ഇന്ത്യയുടെ ദേശീയ മൃഗമാകുന്നതിന് മുമ്പ് ദേശീയ മൃഗം. കമ്പ്യൂട്ടർ എന്ന വാക്കിൻ്റെ ഉത്ഭവം ഏത് ഭാഷയിൽ നിന്നാണ്? ലാറ്റിൻ. കമ്പ്യൂട്ടർ എന്ന വാക്കിൻ്റെ ഉത്ഭവം ലാറ്റിൻ ഭാഷയിൽ നിന്നാണ്. ജീവശാസ്ത്രത്തിലെ ന്യൂട്ടൺ എന്നറിയപ്പെടുന്ന ആര്? ചാൾസ് ഡാർവിൻ. ജീവശാസ്ത്രത്തിലെ ന്യൂട്ടൺ എന്നറിയപ്പെടുന്നത് ചാൾസ് ഡാർവിൻ ആണ്. ചോക്കിൻ്റെ രാസനാമം കാൽസ്യം കാർബണേറ്റ്. ചോക്കിൻ്റെ രാസനാമം കാൽസ്യം കാർബണേറ്റ് എന്നാണ്. കമ്പ്യൂട്ടർ സയൻസിൻ്റെ പിതാവ് അലൻ ട്യൂറിംഗ്. കമ്പ്യൂട്ടർ സയൻസിൻ്റെ പിതാവാണ് അലൻ ട്യൂറിംഗ്. കണ്ണവംശത്തിലെ അവസാനത്തെ രാജാവ് സുശർമൻ. സുശർമനാണ് കണ്ണവംശത്തിലെ അവസാനത്തെ രാജാവ്. ഷിയ മുസ്ലിങ്ങളുടെ പുണ്യസ്ഥലമായ കർബാല ഏത് രാജ്യത്താണ്? ഇറാഖ്. ഷിയ മുസ്ലിങ്ങളുടെ പുണ്യസ്ഥലമായ കർബാല ഇറാഖിലാണ്. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് അലി സഹോദരന്മാർ. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയവർ അലി സഹോദരന്മാരാണ്. സമുദ്രത്തിലെ സത്രം എന്നറിയപ്പെടുന്ന നഗരം കേപ് ടൗൺ. സമുദ്രത്തിലെ സത്രം എന്നറിയപ്പെടുന്ന നഗരമാണ് കേപ് ടൗൺ. സാമൂതിരിയുടെ മന്ത്രി അറിയപ്പെട്ടിരുന്ന പേര് മങ്ങാട്ടച്ചൻ. സാമൂതിരിയുടെ മന്ത്രി അറിയപ്പെട്ടിരുന്ന പേര് മാങ്ങാട്ടച്ചൻ എന്നാണ്. ഭരണഘടനയുടെ ഒന്നാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്ത പട്ടിക ഒൻപതാം പട്ടിക. ഭരണഘടനയുടെ ഒന്നാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്ത പട്ടികയാണ് ഒൻപതാം പട്ടിക. സിസ്റ്റർ നിവേദിതയുടെ യഥാർത്ഥ പേര് മാർഗരറ്റ് എലിസബത്ത് നോബിൾ. സിസ്റ്റർ നിവേദിതയുടെ യഥാർത്ഥ പേര് മാർഗരറ്റ് എലിസബത്ത് നോബിൾ എന്നാണ്. ഇന്ത്യയിൽ കായിക രംഗത്ത് നൽകുന്ന ഏറ്റവും ഉയർന്ന ബഹുമതി രാജീവ് ഗാന്ധി ഖേൽരത്ന. ഇന്ത്യയിൽ കായിക രംഗത്ത് നൽകുന്ന ഏറ്റവും ഉയർന്ന ബഹുമതിയാണ് രാജീവ് ഗാന്ധി ഖേൽരത്ന. യഹൂദരുടെയും മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും പവിത്ര നഗരം ജെറുസലേം. യഹൂദരുടെയും മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും പവിത്ര നഗരമാണ് ജെറുസലേം. ഫ്രാൻസിലെ ആദ്യ റിപ്പബ്ലിക് സ്ഥാപിതമായ വർഷം 1792. ഫ്രാൻസിലെ ആദ്യ റിപ്പബ്ലിക് സ്ഥാപിതമായത് 1792. ഗോർക്കകൾ ഏത് രാജ്യത്തെ ജനവിഭാഗം? നേപ്പാൾ. ഗോർക്കകൾ നേപ്പാളിലെ ജനവിഭാഗമാണ്. ഗുപ്തവംശത്തിൻ്റെ ഔദ്യോഗിക ചിഹ്നം ഗരുഡൻ. ഗുപ്തവംശത്തിൻ്റെ ഔദ്യോഗിക ചിഹ്നമാണ് ഗരുഡൻ. ടെൻസിംഗ് നോർഗയുടെ ആത്മകഥ ടൈഗർ ഓഫ് സ്നോസ്. ടൈഗർ ഓഫ് സ്നോസ് എന്നത് ടെൻസിംഗ് നോർഗയുടെ ആത്മകഥയാണ്. സംസ്ഥാന നിയമസഭകളിലെ ഏറ്റവും കുറഞ്ഞ അംഗസംഖ്യ എത്രയാകാം? 60. സംസ്ഥാന നിയമസഭകളിലെ ഏറ്റവും കുറഞ്ഞ അംഗസംഖ്യ 60 വരെ ആകാം. ഗൂർണിക എന്ന ചിത്രം വരച്ചത് പിക്കാസോ. ഗൂർണിക എന്ന ചിത്രം വരച്ചത് പിക്കാസോ ആണ്. സൂയസ് കനാൽ നിർമ്മിച്ച എഞ്ചിനീയർ ഫെർഡിനാൻഡ് ലെസിപ്സ്. സൂയസ് കനാൽ നിർമ്മിച്ച എഞ്ചിനീയറാണ് ഫെർഡിനാൻഡ് ലെസിപ്സ്. സദേൺ റെയിൽവേയുടെ ആസ്ഥാനം ചെന്നൈയാണ്. സദേൺ റെയിൽവേയുടെ ആസ്ഥാനമാണ് ചെന്നൈ. സൗത്ത് വെസ്റ്റ് ആഫ്രിക്കയുടെ ഇപ്പോഴത്തെ പേര് നമീബിയ. സൗത്ത് വെസ്റ്റ് ആഫ്രിക്കയുടെ ഇപ്പോഴത്തെ പേരാണ് നമീബിയ. സൂയസ് കനാൽ ദേശസാൽക്കരിച്ച ഈജിപ്ഷ്യൻ പ്രസിഡന്റ് 1956 അബ്ദുൽ നാസർ. സൂയസ് കനാൽ ദേശസാൽക്കരിച്ച ഈജിപ്ഷ്യൻ പ്രസിഡന്റാണ് അബ്ദുൽ നാസർ 1956. സൗരോദം കണ്ടുപിടിച്ചത് കോപ്പർനിക്കസ്. സൗരോദം കണ്ടുപിടിച്ചത് കോപ്പർനിക്കസ് ആണ്. ഗൗളിഗാത്രം ഏത് കാർഷിക വിളയുടെ ഇനമാണ്? തെങ്ങ്. ഗൗളിഗാത്രം എന്നത് തെങ്ങിൻ്റെ ഇനമാണ്. സൗരോർജം ഭൂമിയിലെത്തുന്ന രീതി വികിരണം. സൗരോർജം ഭൂമിയിലെത്തുന്ന രീതിയാണ് വികിരണം. സാമൂതിരിയുടെ നാവികസേന മേധാവി കുഞ്ഞാലി മരക്കാർ. സാമൂതിരിയുടെ നാവികസേന മേധാവിയാണ് കുഞ്ഞാലി മരക്കാർ. സ്നെല്ലർ ചാർട്ട് എന്ത് പരിശോധിക്കാൻ ഉപയോഗിക്കുന്നു? കാഴ്ചശക്തി. സ്നെല്ലർ ചാർട്ട് കാഴ്ചശക്തി പരിശോധിക്കാൻ ഉപയോഗിക്കുന്നു. ജലത്തിൻ്റെ നഗരം എന്നറിയപ്പെടുന്നത് വെനീസാണ്. ജലത്തിൻ്റെ നഗരമാണ് വെനീസ്. സ്വാതന്ത്ര്യ ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യക്കാരനായ
ഗവർണർ ജനറൽ സി രാജഗോപാലാചാരി. സ്വാതന്ത്ര്യ ഇന്ത്യയിൽ ആദ്യത്തെ ഇന്ത്യക്കാരനായ ഗവർണർ ജനറലാണ് സി രാജഗോപാലാചാരി. ടാബ്ലറ്റ് രൂപത്തിൽ വിൽക്കപ്പെടുന്ന ആദ്യത്തെ മരുന്ന് ആസ്പിരിൻ. ടാബ്ലറ്റ് രൂപത്തിൽ വിൽക്കപ്പെടുന്ന ആദ്യത്തെ മരുന്നാണ് ആസ്പിരിൻ. ജലദോഷത്തിന് കാരണം വൈറസാണ്. ജലദോഷത്തിന് കാരണമാണ് വൈറസ്. സ്ട്രെയിറ്റ് ഫ്രം ദ ഹാർട്ട് ആരുടെ ആത്മകഥയാണ്? കപിൽ ദേവ്. സ്ട്രെയിറ്റ് ഫ്രം ദ ഹാർട്ട് കപിൽ ദേവിൻ്റെ ആത്മകഥയാണ്. കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ ആസ്ഥാനം മലപ്പുറം. കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ ആസ്ഥാനം മലപ്പുറമാണ്. സ്പൈസസ് ബോർഡിൻ്റെ ആസ്ഥാനം കൊച്ചിയാണ്. സ്പൈസസ് ബോർഡിൻ്റെ ആസ്ഥാനമാണ് കൊച്ചി. സംസ്ഥാനത്തിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ ചീഫ് സെക്രട്ടറി. സംസ്ഥാനത്തിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനാണ് ചീഫ് സെക്രട്ടറി. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രതിരോധ മന്ത്രി ബൽദേവ് സിംഗ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രതിരോധ മന്ത്രിയാണ് ബൽദേവ് സിംഗ്. സൗന്ദര്യമുള്ളതും ആഹ്ലാദദായകം എന്ന് പറഞ്ഞത് കിഡ്സ് ആണ്. സ്വതന്ത്ര വിയറ്റ്നാമിൻ്റെ ശില്പി ഹോച്ചിമിൻ. സ്വതന്ത്ര വിയറ്റ്നാമിൻ്റെ ശില്പിയാണ് ഹോച്ചിമിൻ. ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച രാജ്യം മെക്സിക്കോ. ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച രാജ്യമാണ് മെക്സിക്കോ. ചലനം കൊണ്ട് ഒരു വസ്തുവിന് ലഭിക്കുന്ന ഊർജം ഗതികോർജം. ചലനം കൊണ്ട് ഒരു വസ്തുവിന് ലഭിക്കുന്ന ഊർജമാണ് ഗതികോർജം. ജവഹർലാൽ നെഹ്റു നിയമപരീക്ഷ ജയിച്ച് ബാരിസ്റ്ററായി ഇന്ത്യയിൽ തിരിച്ചെത്തിയ വർഷം 1912. 1912 ജവഹർലാൽ നെഹ്റു നിയമപരീക്ഷ ജയിച്ച് ബാരിസ്റ്ററായി ഇന്ത്യയിൽ തിരിച്ചെത്തിയത്. ചെഗുവേര ജനിച്ച രാജ്യം അർജന്റീന. ചെഗുവേര ജനിച്ചത് അർജന്റീനയിൽ ആണ്. സൈബർ നിയമങ്ങൾ നടപ്പിലാക്കിയ ആദ്യ ഏഷ്യൻ രാജ്യം സിംഗപ്പൂർ. സൈബർ നിയമങ്ങൾ നടപ്പിലാക്കിയ ആദ്യ ഏഷ്യൻ രാജ്യമാണ് സിംഗപ്പൂർ. പ്രാചീനകാലത്ത് ബാക്ട്രിയ എന്നറിയപ്പെട്ടിരുന്ന പ്രദേശം ഇപ്പോൾ ഏത് രാജ്യത്താണ്? അഫ്ഗാനിസ്ഥാൻ. പ്രാചീനകാലത്ത് ബാക്ട്രിയ എന്നറിയപ്പെട്ടിരുന്ന പ്രദേശം ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലാണ്. ബംഗ്ലാദേശിൻ്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയ ജനകീയ സേന മുക്തി ബാഹിനി. ബംഗ്ലാദേശിൻ്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയ ജനകീയ സേനയാണ് മുക്തി ബാഹിനി. പ്രബുദ്ധ കേരളം എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആഗമാനന്ദൻ. പ്രബുദ്ധ കേരളം എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആഗമാനന്ദൻ ആണ്. ആരുടെ വസതിയായിരുന്നു സാഹിത്യ കുടീരം? പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പൻ്റെ വസതിയായിരുന്നു സാഹിത്യ കുടീരം. ഏത് തൊഴിലാണ് മന്നത്ത് പത്മനാഭൻ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്? അധ്യാപനം. അധ്യാപന രംഗത്താണ് മന്നത്ത് പത്മനാഭൻ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. എത്ര ദിവസം കൊണ്ടാണ് വീട്ടി പട്ടതിരിപ്പാട് യാചനയാത്ര പൂർത്തിയാക്കിയത്? 7. ഒരാഴ്ച കൊണ്ടാണ് വീട്ടി പട്ടതിരിപ്പാട് യാചനയാത്ര പൂർത്തിയാക്കിയത്. സ്ട്രെയിറ്റ് ഫ്രം ദ ഹാർട്ട് എന്നത് കപിൽ ദേവിൻ്റെ ആത്മകഥയാണ്. സ്ട്രെയിറ്റ് ഫ്രം ദ ഹാർട്ട് കപിൽ ദേവ്. ചാൾസ് എഡ്വേർഡ് ജീനറ്റ് ഏത് പേരിലാണ് പ്രസിദ്ധനായത്? ലീ കർബൂസിയർ. ചാൾസ് ഏണസ്റ്റ് ജീനറ്റ് ലീ കർബൂസിയർ എന്ന പേരിലാണ് പ്രസിദ്ധനായത്. ചിത്രകോട്ട് വെള്ളച്ചാട്ടം ഏത് സംസ്ഥാനത്താണ്? ഛത്തീസ്ഗഡ്. ചിത്രകോട്ട് വെള്ളച്ചാട്ടം ഛത്തീസ്ഗഡിലാണ്. ചിക്കൻ പോക്സിന് കാരണമാകുന്ന രോഗാണു വൈറസ്. ചിക്കൻ പോക്സിന് കാരണമാകുന്ന രോഗാണുമാണ് വൈറസ്. ഇന്ത്യയിൽ കാണപ്പെടുന്ന ആൾക്കുരങ്ങന്മാർ ഡാഷ് ഇനത്തിൽപ്പെട്ടവയാണ് ഗിബ്ബൺ. ഇന്ത്യയിൽ കാണപ്പെടുന്ന ആൾക്കുരങ്ങന്മാർ ഗിബ്ബൺ ഇനത്തിൽപ്പെട്ടവയാണ്. 1956 ഒക്ടോബർ 14 ആയിരക്കണക്കിന് അനുയായികൾക്കൊപ്പം നാഗ്പൂരിൽ വെച്ച് ബുദ്ധമതം സ്വീകരിച്ച നേതാവ് ബി ആർ അംബേദ്കർ. 1956 ഒക്ടോബർ 14 ആയിരക്കണക്കിന് അനുയായികൾക്കൊപ്പം നാഗ്പൂരിൽ വെച്ച് ബുദ്ധമതം സ്വീകരിച്ച നേതാവാണ് ബി ആർ അംബേദ്കർ. ഒന്നാം കേരള നിയമസഭയിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ 126. ഒന്നാം കേരള നിയമസഭയിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ 126. ചിലപ്പധികാരത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ കോവലനും കണ്ണകിയും. ചിലപ്പധികാരത്തിലെ പ്രധാന കഥാപാത്രങ്ങളാണ് കോവലനും കണ്ണകിയും. ചുവന്ന രക്താണുക്കൾ എവിടെയാണ് രൂപംകൊള്ളുന്നത്? അസ്ഥിമജ്ജയിൽ. ചുവന്ന രക്താണുക്കൾ അസ്ഥിമജ്ജയിലാണ് രൂപംകൊള്ളുന്നത്. കടൽ വെള്ളരിക്കൽ സമൃദ്ധമായി അടങ്ങിയിരിക്കുന്ന ലോഹം വനേഡിയം.
കടൽ വെള്ളരികയിൽ സമൃദ്ധമായി അടങ്ങിയിരിക്കുന്ന ലോഹം വനേഡിയമാണ്. ചാൾസ് ഡാർവിൻ്റെ പരിവേഷണങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന ആമ ഹാരിയറ്റ്. ചാൾസ് ഡാർവിൻ്റെ പരിവേഷണങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന ആമ ഹാരിയറ്റ് ആണ്. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിലൂടെ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ കാർഷിക വിള ഗോതമ്പ്. ഇന്ത്യയിൽ കാർഷിക വിപ്ലവത്തിലൂടെ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ കാർഷിക വിളയാണ് ഗോതമ്പ്. ചെങ്കടലിനെ മെഡിറ്ററേനിയനുമായി ബന്ധിപ്പിക്കുന്ന തോട് സുയസ്. ചെങ്കടലിനെ മെഡിറ്ററേനിയനുമായി ബന്ധിപ്പിക്കുന്ന തോട് അഥവാ കനാലാണ് സുയസ്. ടിപ്പു സുൽത്താൻ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഫ്രഞ്ച് ഭരണാധികാരി നെപ്പോളിയൻ. ടിപ്പു സുൽത്താൻ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഫ്രഞ്ച് ഭരണാധികാരിയാണ് നെപ്പോളിയൻ. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ APJ അബ്ദുൽകലാമിനെതിരെ മത്സരിച്ചത് ലക്ഷ്മി സൈക്കാൾ. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ APJ അബ്ദുൽകലാമിനെതിരെ മത്സരിച്ചത് ലക്ഷ്മി സൈക്കാളാണ്. ഗുരു നാനാക്കിൻ്റെ ജീവിത കാലഘട്ടം 1469 മുതൽ 1539 വരെ. ഗുരു നാനാക്കിൻ്റെ ജീവിത കാലഘട്ടം 1469 മുതൽ 1539 വരെയാണ്. ചൗദ്, സർദേശ്മുഖി എന്നീ നികുതികൾ നടപ്പിലാക്കിയ മറാത്ത ഭരണാധികാരി ശിവജി. ചൗദ്, സർദേശ്മുഖി എന്നീ നികുതികൾ നടപ്പിലാക്കിയ മറാത്ത ഭരണാധികാരിയാണ് ശിവജി. നന്ദൻകാനൻ ബയോളജിക്കൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ്? ഒഡീഷ. നന്ദൻകാനൻ ബയോളജിക്കൽ പാർക്ക് ഒഡീഷയിലാണ്. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് കുട്ടനാട്. പമ്പയുടെ ദാനം കുട്ടനാട്. പല്ലവ രാജാക്കന്മാരുടെ വാസ്തുശില്പകലയുടെ പ്രധാന കേന്ദ്രം മഹാബലിപുരം. പല്ലവ രാജാക്കന്മാരുടെ വാസ്തുശില്പകലയുടെ പ്രധാന കേന്ദ്രമാണ് മഹാബലിപുരം. നന്ദാദേവി ദേശീയോദ്യാനം ഏത് സംസ്ഥാനത്താണ്? ഉത്തരാഖണ്ഡ്. നന്ദാദേവി ദേശീയോദ്യാനം ഉത്തരാഖണ്ഡിലാണ്.